ഒരുപാട് പ്രാവശ്യം KSRTC ബസ്സിലും പിന്നീട് പണ്ടപ്പോഴൊക്കെ ടൂറ് പോയപ്പോൾ ടൂറിസ്റ്റ് ബസ്സിലും സുഹൃത്തുക്കളുടെ വാഹനങ്ങളിലും എല്ലാം കടന്നു പോയിട്ടുള്ള ഒരു റൂട്ടാണ് നമ്മളുടെ മുത്തങ്ങ ബന്ദിപ്പൂര് കാടിൻ്റെ ഉള്ളിലൂടെ. അന്നെല്ലാം യാത്ര ചെയ്യുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, എന്നെങ്കിലും സ്വന്തമായിട്ടൊരു കാറ് അല്ലെങ്കിൽ ഒരു ഫോർ വീലർ സ്വന്തമാക്കുമ്പോൾ ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യണമെന്ന്. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു കാറ് വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ടിലൂടെ നമ്മളുടെ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഈ റൂട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എതിരെ നമ്മുടെ KSRTC ബസ് വരുന്നത്. അപ്പോൾ എന്തായാലും റോഡിൻ്റെ സൈഡിൽ വണ്ടി സേഫായിട്ട് ഒതുക്കി നിർത്തി ആ ഒരു ബസ്സിൻ്റെ പടം എടുക്കാമെന്ന് വിചാരിച്ചു. പെരിന്തൽമണ്ണ മൈസൂർ റൂട്ടിൽ ഓടുന്ന സൂപ്പർ ഫാസ്റ്റ് KSRTC സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. അപ്പോൾ അതിൻ്റെ പടമൊക്കെ എടുത്തിട്ട് വീണ്ടും നമ്മൾ റൂട്ടിലൂടെ നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്യുകയാണ് നമ്മളുടെ 800 വാഹനത്തിൽ. അപ്പം മഴ പെയ്യാനുള്ളൊരു കോളുണ്ട്. ഓൾറെഡി മഴ ചെറുതായിട്ട് പെയ്തൊരു കണ്ടീഷനിലാണ് ഇവിടെ. ഈ ഇടിമിന്നൽ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് വിസിബിൾ ആകുന്നുണ്ട്. ചെറിയ ചെറിയ മഴ ചാറ്റൽ കിട്ടുന്നുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ എറണാകുളത്തു നിന്ന് നേരെ ഓടി സുൽത്താൻ ബത്തേരി വന്നു. സുൽത്താൻ ബത്തേരി നിന്ന് ജസ്റ്റ് ഈ ഒരു കാട് കവർ ചെയ്ത് കുണ്ടൽപേട്ട് വരെ പോവുക, തിരിച്ചു വരിക. അതാണ് ഇന്നത്തെ നമ്മളുടെ മെയിൻ പ്ലാൻ എന്നുള്ളത്. ഈ ഒരു പ്ലാനിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാണ് നമ്മളുടെ ഈ ഒരു മുത്തങ്ങ ബന്ദിപ്പൂർ റൂട്ടിലൂടെയുള്ള ഈ ഒരു കാടിൻ്റെ ഉള്ളിലൂടെയുള്ള ഈ ഒരു യാത്ര. ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് ഈ ഒരു യാത്രക്ക് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്, ഞങ്ങൾ രണ്ട് പേര്. അപ്പോൾ 800 പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു എന്തിനാണ് ഈ ഒരു വാഹനത്തിൽ പോകുന്നത്, വേറെ ഏതെങ്കിലും വണ്ടിക്ക് നമുക്ക് 3-4 പേര് കയറുന്നു പോകാം, അങ്ങനെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും സ്വന്തം വാഹനത്തിൽ പോകുന്ന ഒരു സുഖവും സന്തോഷവും, പിന്നെ ചെറുതാണെങ്കിലും നമ്മളുടെ ഒരു വാഹനം, അതിനകത്ത് നമ്മൾ പോകുന്നു, നമ്മളുടെ ഒരു ആഗ്രഹം നമ്മൾ തീർക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ യാത്ര ചെയ്ത് നമ്മൾ ബന്ദിപ്പൂർ നേരെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളെല്ലാം കടന്നു നമ്മൾ കർണാടകയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ വരുന്ന വഴിക്ക് എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. 6 ഞാൻ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യുമെന്ന് എൻ്റെ ഒരു മൈൻഡിലുണ്ടായിരുന്നത്. അപ്പോൾ സുൽത്താൻ ബത്തേരി എത്തുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഉള്ള സുൽത്താൻ ബത്തേരി ഉള്ള ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തു. 9 അടക്കമുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഗുണ്ടൽപേട്ടിൽ പോയി വരാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു അടുത്ത എൻ്റെ ചോദ്യം പുള്ളിയോട്. അപ്പോൾ പുള്ളി പറഞ്ഞു തീർച്ചയായിട്ടും പോയി വരാൻ പറ്റുമെന്ന് പറഞ്ഞു. ഓൾമോസ്റ്റ് നമ്മളൊരു 4-5 നമ്മൾ സുൽത്താൻ ബത്തേരി പാസ് ചെയ്ത് പോയി. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് തിരിച്ചു വരാനുള്ള ടൈം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് വന്നിട്ട് റൂം എടുക്കാം, അങ്ങനെ ഒരു കാൽക്കുലേഷനിലാണ് നമ്മൾ നേരെ ഗുണ്ടൽപേട്ടേക്ക് പോകുന്നത്. തിരിച്ച് ഗുണ്ടൽപേട്ട് പോയിട്ട് തിരിച്ച് സുൽത്താൻ ബത്തേരിയിൽ വന്ന് റൂം എടുക്കുക എന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് നമ്മൾക്ക് നമ്മൾ പോകുന്നത് തന്നെ. അപ്പോൾ റോഡെല്ലാം നല്ല മഴയൊക്കെ പെയ്ത് നല്ലൊരു ഭംഗിയുണ്ട് റോഡും, അതുപോലെ തന്നെ കാടൊക്കെ കാണാനായിട്ട് മൊത്തം കരിഞ്ഞൊരവസ്ഥയായിരുന്നു. എന്നാലും ഈ ഒരു മഴ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഭംഗി റോഡും കാടൊക്കെ കാണാനായിട്ട്. പോകുന്ന വഴിക്ക് മൃഗങ്ങൾ എന്തിനെങ്കിലും കാണാമെന്നുള്ളൊരു ആഗ്രഹങ്ങളുണ്ട്. ആനേനെ കണ്ടാൽ അത്രയും നല്ലത്. ഇപ്പോൾ റോട്ടിൽ ഈ പറഞ്ഞ പോലെ തന്നെ സ്പീഡ് ബ്രേക്ക് ചെയ്യാനായിട്ട് അവിടെ ഇവിടെ എല്ലാം ഹമ്പും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സേഫായിട്ടുള്ളൊരു സ്പീഡിൽ പോവുക, ഒരു ആവറേജ് 40-50 ഒരു റേഞ്ച് കീപ്പ് ചെയ്ത് പോവുക. കാരണം വൈൽഡ് ആനിമൽസ് എപ്പോഴും ക്രോസ് ചെയ്യാനായിട്ട് സാധ്യതയുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മളൊരു മിനിമം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഇത്രയും നേരം നമ്മൾ യാത്ര ചെയ്തിട്ട് കാര്യമായിട്ട് ഒന്നിനെ അങ്ങനെ കണ്ടിട്ടില്ല. വൈകുന്നേരം ആയതുകൊണ്ടാവും, മഴയെല്ലാം പെയ്തുകൊണ്ടായിരിക്കാം. 1-2 പ്രാവശ്യം ഈ ഒരു റൂട്ടിൽ ബസ്സിലും അതുപോലെ തന്നെ ബൈക്കിൽ 1 യാത്ര ചെയ്തപ്പോഴും ആന ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. പുറത്ത് നല്ല ക്ലൈമറ്റ് ഒക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, വലിയ ചൂടില്ല. രാത്രി ആകാൻ പോകുന്നതിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വെയിൽ പോയതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് പുറത്ത്. പിന്നെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്, മീൻസ് കാടായത് തന്നെ നല്ല സൈലൻ്റാണ്. എതിരെ വലിയ വാഹന തിരക്കോ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. യാത്ര ഇങ്ങനെ നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ. ഇപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു മാനിൻ്റെ കൂട്ടം, വണ്ടി ജസ്റ്റ് ഒന്ന് ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങളൊക്കെ ഉണ്ടാകാൻ നിർത്താൻ പാടില്ലെന്നുള്ളതാണ്.
അപ്പോൾ കുറച്ച് മാനുകൾ അവിടെ നിന്നിട്ട് പുല്ല് പുല്ല് കഴിക്കുന്നുണ്ട് കുറച്ച് മാനുകൾ. അപ്പോൾ മാനുകളെയും കാര്യങ്ങൾ എല്ലാം കണ്ടു. അപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഫൈൻ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടുന്ന് ഒന്ന് വീഡിയോ ആക്കിയിട്ട് അപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് മൂവ് ചെയ്യുവാണ്. ഫൈൻ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ചെക്ക് പോസ്റ്റ് തുടങ്ങുന്നതിന് മുന്നേ എല്ലാം തന്നെ എഴുതി വച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നത് വെറുതെ ആയില്ല. ആദ്യം നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഡിസ്കവറി ചാനലും അതുപോലെ തന്നെ നാഷണൽ ജിയോഗ്രാഫിക് ചാനലിലൊക്കെ ഇങ്ങനെ ഒരു സീൻ കണ്ടിട്ടുള്ളൂ. ഇത് ലൈവായിട്ടൊരു മാനിന് കുറച്ച് വൈൽഡ് ഡോഗ്സ് അറ്റാക്ക് ചെയ്യുന്നൊരു സീനറിയാണ്. നല്ലൊരു ഭയാനകമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മുടെ ഒരു ആ ഒരു ബ്ലഡിൻ്റെയും പിന്നെ അതിൻ്റെ ആ ഒരു നെയ്യിൻ്റെ എല്ലാം കൂടി ഒരു ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നൊരു ഗന്ധമായിരുന്നു ആ ഒരു സ്ഥലം മൊത്തം. അങ്ങനെ ഡിസ്കവറി ചാനലിലും നാഷണൽ ജിയോഗ്രഫിക് ചാനലിലൊക്കെ കാണുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ നേരിൽ കണ്ട് വീണ്ടും മുന്നിലേക്ക് യാത്ര തുടരുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ കർണാടക ചെക്ക് പോസ്റ്റിൻ്റെ മുന്നിലെല്ലാം വണ്ടി നിർത്തി ജസ്റ്റ് അവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത്, കൂടാതെ തന്നെ വേറെ ഒന്ന് രണ്ട് കെ എസ് ആർ ടി സി ബസ് എല്ലാം നമുക്ക് കാടിൻ്റെ മുന്നിൽ വെച്ച് കിട്ടി. വേറെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള മൃഗങ്ങളൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ അത്യാവശ്യം നല്ല ഇരുട്ട് വീണതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള വീഡിയോയോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. തിരിച്ചൊരു 8:30 നമ്മൾ സുൽത്താൻ ബത്തേരിയിലെത്തി. നല്ല യാത്രാ ക്ഷീണം ഉള്ളതുകൊണ്ട് വന്നപ്പോൾ തന്നെ ഭക്ഷണവും കഴിച്ച് റൂമെടുത്ത് അന്ന് നമ്മൾ യാത്ര ചെയ്യുന്നതെല്ലാം തുടങ്ങി.